കമ്മീഷന് മുമ്പാകെ സരിതാ നായരുടെ വിസ്താരം ഇന്നും തുടരും. സരിതയ്ക്ക് ശാരീരിക അസ്വസ്ഥങ്ങൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഇന്നലെ വിസ്താരം നിർത്തിവെച്ചിരുന്നു. ജയിലിൽ കഴിവെ സരിത പ്രസവിച്ച കുഞ്ഞിന്റെ അച്ഛനാരെന്ന് കമ്മീഷൻ ചോദിച്ചെങ്കിലും മറുപടി പറയാൻ സരിത തയ്യാറായില്ല. സോളാർ കേസ് പ്രതി ബിജു രാധാകൃഷ്ണനെ തെളിവെടുപ്പിനായി കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോയ നടപടി തെറ്റായിപ്പോയെന്ന് കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി പ്രതികരിച്ചിരുന്നു. എന്നാൽ മതിയായ സുരക്ഷയോടെയാണ് ബിജുവിനെ കൊണ്ടുപോയതെന്ന് കമ്മീഷൻ വ്യക്തമാക്കി. മണ്ടത്തരം കാണിക്കുന്ന കമ്മീഷനല്ല ഇതെന്നും ജസ്റ്റിസ് ജി ശിവരാജൻ പറഞ്ഞു. പത്രങ്ങളുടെ എഡിറ്റോറിയൽ എഴുതുന്നതുപോലെയല്ല കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. KSRTC ബസ്സിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം മാത്രം ബിജുവിനെ കൊണ്ടുപോയിരുന്നപ്പോഴില്ലാത്ത വേവലാതി ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത് എന്തിനാണെന്ന് കമ്മീഷൻ ചോദിച്ചു. കഴിഞ്ഞ 8 മാസമായി ബിജുവിനെ വിവിധ കോടതികളിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഏർപ്പെടുത്തിയിരുന്ന സുരക്ഷയെക്കുറിച്ച് തിരുവനന്തപുരം ജയിൽ സൂപ്രണ്ടിൽ നിന്ന് റിപ്പോർട്ട് തേടുമെന്നും കമ്മീഷൻ വ്യക്തമാക്കി. അതേസമയം സരിതയെ വിസ്തരിക്കവേ നാടകീയ രംഗങ്ങൾക്കാണ് കമ്മീഷൻ വേദിയായത്. ടീം സോളാറിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വ്യക്തമായ ഉത്തരം നൽകാതിരുന്ന സരിതയോട് ബിജുവും സരിതയും തമ്മിൽ ഭാര്യാഭർത്തൃ ബന്ധമുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഇല്ലെന്നായിരുന്നു സരിതയുടെ മറുപടി. 2006 വിവാഹമോചനം നേടിയ സരിത 2010 ജയിലിൽ വെച്ച് ജന്മം നൽകിയ കുഞ്ഞിൻ്റെ അച്ഛനാരാണെന്ന് കമ്മീഷൻ ചോദിച്ചു. ഇക്കാര്യം കമ്മീഷനോട് പറയേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞ സരിത പൊട്ടിക്കരയുകയും മൂക്കിൽ നിന്ന് രക്തം വരുന്നതായി അറിയിക്കുകയും ചെയ്തു. ചെറിയതായിട്ട് അവിടെ ഒരു തലവേദനയെ കൂടിയിട്ട് എനിക്ക് പെട്ടെന്ന് എന്നെ ഞാൻ പുറത്തു വന്നാണ്. നാളെയാണ് ഇനി ബാക്കിയുള്ളത്. ശാരീരിക അസ്വാസ്ഥ്യം ഉണ്ടായതിനെ തുടർന്ന് സരിതയെ വിസ്തരിക്കുന്നത് ബുധനാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു. ന്യൂസ് ബ്യൂറോ കൊച്ചി.